സോ 30,000 റേഞ്ചിൽ ഒരു ബഡ്ജറ്റ് ഗെയിമിംഗ് ആൻഡ് എഡിറ്റിംഗ് പി സി 30 അല്ലെങ്കിൽ മാക്സിമം 32,000 റുപ്പീസ് ആണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ നിങ്ങൾക്ക് ഈ പി സി ബെസ്റ്റ് ആയിരിക്കും. സോ ഇതൊരു കംപ്ലീറ്റ് ബിൽഡ് വീഡിയോ ഒന്നുമല്ല. പി സി ബിൽഡ് വീഡിയോസ് നമ്മൾ നേരത്തെ കുറേ ചെയ്തിട്ടുണ്ട്. റീസെന്റ് തന്നെ ലെറ്റ്സ് ബിൽഡ് സീരീസ് നമ്മൾ കൺക്ലൂഡ് ചെയ്തത് ഫുൾ ബിൽഡ് ട്യൂട്ടോറിയൽ വെച്ചാണ്. സോ ഒരു ഫുൾ പി സി ബിൽഡ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി കവർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഈ ബിൽഡ് ഒരു കംപ്ലീറ്റ് ബിൽഡായിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതൊരു വേറെ റീസൺ ആണ്. മോർ ഓവർ ഈ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ട് ഈ ബിൽഡ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, ആർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്നു, ആൻഡ് ഈ ബിൽഡിന്റെ പെർഫോമൻസും ബെഞ്ച് മാർക്സും എങ്ങനെയാണ്, ആൻഡ് ഇതിലെ ലിമിറ്റേഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഞാൻ മെയിൻലി ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ആർക്ക് വേണ്ടി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു, കൺസ്ട്രെയിൻ ബഡ്ജറ്റ് ഉള്ളവർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. 30 അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 31-32,000 ഇതാണ് ബഡ്ജറ്റ്. ഇതിൽ മേലെ ഒരു 1,000 റുപ്പീസോ 500 റുപ്പീസ് പോലും മേലോട്ട് പോകില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ഈ പി സി ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. ആൻഡ് മോർ ഓവർ പെട്ടെന്നൊരു അപ്ഗ്രേഡ് നോക്കുന്നില്ല. ഒരു 2-3 വർഷത്തേക്ക് പി സി യൂസ് ചെയ്തിട്ട് അത് കഴിഞ്ഞിട്ടേ അപ്ഗ്രേഡ് ചെയ്യുന്നുള്ളൂ. അങ്ങനത്തെ പ്ലാൻ ഉണ്ടെങ്കിൽ ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ഒരു സിംഗിൾ ലൈനിൽ പറയുവാണെങ്കിൽ 30,000 റേഞ്ചിൽ ഒരു പെർഫെക്റ്റ് എൻട്രി ലെവൽ ഗെയിമിംഗ് ആൻഡ് എഡിറ്റിംഗ് പി സി ആണിത്. പ്രോസസർ ഈ ബിൽഡിൽ ഞാൻ പറയുന്നത് ഇന്റലിന്റെ 9th ജനറേഷൻ ബേസ്ഡ് ഒരു പ്രോസസറാണ്. 9100F ആണ്. സോ ഇത് ഞാൻ നേരത്തെ ലാസ്റ്റ് YBB വീഡിയോയിലും ഇത് ഞാൻ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തുകൊണ്ട് ഇന്റൽ 9th ജനറേഷൻ പഴയതല്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത്ര പഴയതൊന്നുമല്ല. പെർഫോമൻസ് ആൻഡ് പ്രൈസ് വെച്ച് നോക്കുവാണെങ്കിൽ ഇപ്പം 9th ജനറേഷൻ കുറച്ച് വർത്ത് ആണ്. എസ്പെഷ്യലി ഇപ്പോഴത്തെ കറന്റ് സിറ്റുവേഷൻ വെച്ച് നോക്കുവാണെങ്കിൽ. കാരണം ഇപ്പോൾ റൈസൺ പ്രോസസേഴ്സിന്റെ പ്രൈസ് നോക്കുവാണെങ്കിൽ നല്ലപോലെ കൂടിയിട്ടുണ്ട്. ആൻഡ് പ്രൈസ് മാത്രമല്ല, സ്റ്റോക്സും അവൈലബിൾ അല്ല. ഈവൻ 3200G APU നോക്കുവാണെങ്കിൽ 9,000 റേഞ്ച് ഒക്കെയാണ് വരുന്നത്. 3100 നോക്കുവാണെങ്കിൽ 8,500 9,000 റേഞ്ച് ആണ്. 3400Gയും 14 to 15 റേഞ്ചിലോട്ട് പോയിട്ടുണ്ട്. സോ ഒരു ബേസിക് റൈസൺ APU സെറ്റപ്പ് നോക്കുവാണെങ്കിലും അപ്രോക്സിമേറ്റ്ലി 28,000 to 30,000 റുപ്പീസ് ആകും. സോ എന്തുകൊണ്ടും 3200G അല്ലെങ്കിൽ 3400G വെച്ചൊരു APU ബിൽഡിനെക്കാട്ടിലും നല്ലതാണ് 9100F വിത്ത് ഡിസ്ക്രീറ്റ് ഗ്രാഫിക്സ് കാർഡ്. ഗ്രാഫിക്സ് കാർഡ് ഇതിൽ ഞാൻ പറയുന്നത് യൂസ്ഡ് ഗ്രാഫിക്സ് കാർഡ് ആണ്. ഇൻ കേസ് ന്യൂ നോക്കുന്നുണ്ടെങ്കിൽ 1650 സൂപ്പർ അല്ലെങ്കിൽ മിനിമം 1650 ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. സോ ഇൻ കേസ് ന്യൂ ഗ്രാഫിക്സ് കാർഡ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഒരു എക്സ്ട്രാ 4,000 to 5,000 റുപ്പീസ് ആകും. ആൻഡ് ഇൻ കേസ് നിങ്ങൾ ഒരു റൈസൺ ബേസ്ഡ് ബിൽഡ് ആണ് നോക്കുന്നതെങ്കിൽ റൈസൺ 3100 ആണ് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ പ്രൈസ് ഒരു 2,000 റുപ്പീസ് എക്സ്ട്രാ ആകും. 9100F നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു 5,800 റേഞ്ചിലൊക്കെ കിട്ടും. സോ 5,800 9100F കിട്ടും. ഒരു 3100 അല്ലെങ്കിൽ 3200G APU നോക്കുവാണെങ്കിലും 8,000-9,000 റേഞ്ച് ആണ്. ആൻഡ് ഓൾസോ റൈസന്റെ മദർ ബോർഡ്സും കുറച്ച് കോസ്റ്റ്ലി ആണ്. 1,500 to 2,000 റുപ്പീസ് റേഞ്ച് കുറച്ച് കൂടും. സോ ഓവറോൾ ഇതേ സെയിം കാലിബറിലുള്ള ഒരു റൈസൺ ബിൽഡ് നോക്കുന്നുണ്ടെങ്കിൽ ഒരു 5,000 to 6,000 റുപ്പീസിന് മേലെയാകും എന്തായാലും ബഡ്ജറ്റ്. സോ ഇൻ കേസ് 38 or 40,000 ആണ് നിങ്ങളുടെ ബഡ്ജറ്റ് എങ്കിൽ ഈ വീഡിയോ കാണേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് 3100 വിത്ത് 1650 ഗ്രാഫിക്സ് കാർഡ് വെച്ചൊരു ബിൽഡ് ചെയ്യാവുന്നേ ഉള്ളൂ. ആൻഡ് ഇതിൽ ചെറിയൊരു ലിമിറ്റേഷൻ ഉള്ളത് ഹയർ 9th ജനറേഷൻ പ്രോസസേഴ്സിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. പക്ഷേ 10th or ഫ്യൂച്ചർ ജനറേഷനിലോട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റില്ല. 9th ജനറേഷൻ നിങ്ങൾക്ക് വേണമെങ്കിൽ 9400F നോക്കാം. നല്ലൊരു മദർ ബോർഡ് B365 മദർ ബോർഡ് ആണ് ഇൻ കേസ് ചൂസ് ചെയ്യുന്നതെങ്കിൽ അതിന്റെ കുറച്ചുകൂടെ ഹയർ പ്രോസസർ വേണമെങ്കിൽ നോക്കാം. സോ അപ്ഗ്രേഡ്സ് നോക്കുവാണെങ്കിൽ 9th ജനറേഷനിൽ ലിമിറ്റഡ് ആണ്. സോ അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് പെട്ടെന്ന് അപ്ഗ്രേഡ്സ് നോക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഇത് ജസ്റ്റ് ഒരു ബിൽഡ് വീഡിയോ അല്ലെങ്കിൽ റെക്കമെൻഡേഷൻസ് വീഡിയോ അല്ല. ഞാനിത് ബിൽഡ് ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ബെഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് ഞാൻ പറയുന്നത്. ബെഞ്ച് മാർക്സിന്റെ ഡീറ്റെയിൽസ് എല്ലാം കുറച്ച് കഴിഞ്ഞിട്ട് കാണാവുന്നതാണ്. പാർട്സ് എന്തായാലും ഞാൻ ഈ ബിൽഡിൽ യൂസ് ചെയ്തത് കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പാർട്സ് ആണ്. കാരണം എനിക്ക് കിട്ടിയത് ഇവിടുത്തെ പാർട്സ് ഇതൊക്കെയാണ്. എനിക്ക് ഇവിടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ പാർട്സും അവൈലബിൾ അല്ല. പക്ഷേ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന പാർട്സ് എല്ലാം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാവുന്നതാണ്. സോ 30,000 റേഞ്ചിലെ ബിൽഡിന്റെ പാർട്സ് ആണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. 9th ജനറേഷനിലെ ഇപ്പോഴത്തെ കറന്റ് സിറ്റുവേഷൻ വെച്ച് നോക്കുമ്പോൾ 9100Fഉം 9400Fഉം രണ്ടും ബെസ്റ്റ് വാല്യൂ ഫോർ മണിയാണ്. മദർ ബോർഡ് ഈ ബിൽഡിൽ ഞാൻ പറയുന്നത് ഗിഗബൈറ്റിന്റെ H310MS2 2.0 വേർഷൻ ആണ്. റാം നിങ്ങൾക്ക് 8GB Corsair Vengeance LPX, G-Skillsന്റെ Ripjo or HyperX ഈ മൂന്നും നല്ല ബ്രാൻഡ്സ് ആണ്, ടോപ്പ് ബ്രാൻഡ്സ് ആണ്. ഇതിൽ ഏതെങ്കിലും ചൂസ് ചെയ്യാം. SSD ഈ ബിൽഡിൽ ഞാൻ 120GB മിനിമം റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പറ്റുമെങ്കിൽ 240GB ഡീൽസോ എവിടെയെങ്കിലും കുറച്ച് ഓഫേഴ്സിൽ കിട്ടുവാണെങ്കിൽ 240GB എടുക്കാവുന്നതാണ്. ഹാർഡ് ഡിസ്ക് WD അല്ലെങ്കിൽ Seagate ഏത് വേണമെങ്കിലും നോക്കാം. പവർ സപ്ലൈ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ആൻടെക്കിന്റെ VP450P അല്ലെങ്കിൽ കുളോമാസ്റ്ററിന്റെ MW450 നോക്കാം 80+Y. ക്യാബിനറ്റ് സ്പെഷ്യലി ഇത് തന്നെ വാങ്ങണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ക്യാബിനറ്റ് നിങ്ങളുടെ പ്രിഫറൻസ് ആണ്. ബഡ്ജറ്റ് കുറയ്ക്കാൻ വേണ്ടി ഏതെങ്കിലും ചീപ്പ് ക്യാബിനറ്റ് വേണമെങ്കിൽ നോക്കാം 1,500 ആ റേഞ്ചിൽ കിട്ടുന്നത്. അതല്ലെങ്കിൽ ആന്റി സ്പോർട്സിന്റെ 120AG അല്ലെങ്കിൽ ചിപ്ട്രോണിക്സിന്റെ MX1 ഇതൊക്കെ അവൈലബിൾ ആണ് 2,000 റുപ്പീസ് ആ റേഞ്ചിൽ. നിങ്ങൾക്ക് അത് നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് ചൂസ് ചെയ്യാം. ആൻഡ് ഇതിൽ ഫൈനലി ഗ്രാഫിക്സ് കാർഡ് ഞാൻ പറയുന്നത് RX 570 യൂസ്ഡ് ആണ്. അപ്രോക്സിമേറ്റ്ലി 8,000 റേഞ്ചിൽ നമുക്ക് അവൈലബിൾ ആണ്. RX 570 പെർഫോമൻസും പ്രൈസ് വൈസും യൂസ്ഡ് നോക്കുവാണെങ്കിൽ ഈ ബിൽഡിൽ ഒരു പെർഫെക്റ്റ് ഓപ്ഷൻ ആണ്. അതല്ല ഗെയിമിംഗിൽ നിങ്ങൾക്ക് കുറച്ച് കോംപ്രമൈസ് ചെയ്യാം. എഡിറ്റിംഗ് ആണ് മെയിൻ എങ്കിൽ 1050 Ti യൂസ്ഡും നോക്കാം. 6,500 ആ റേഞ്ചിൽ അവൈലബിൾ ആണ്. സോ അപ്രോക്സിമേറ്റ്ലി 29,000-30,000 ആ റേഞ്ചിൽ നിങ്ങളുടെ ഈ ഫുൾ PC ബിൽഡ് ഒതുക്കാൻ പറ്റും. ഇൻ കേസ് RX 570 നോക്കുവാണെങ്കിൽ 31 അല്ലെങ്കിൽ 32,000 ആയിരിക്കും ബഡ്ജറ്റ്. സോ ഇതൊക്കെയാണ് ഞാൻ ഈ ബിൽഡിൽ നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന പാർട്സ്. പക്ഷേ ഞാൻ ഇപ്പം യൂസ് ചെയ്ത പാർട്സ് കുറച്ച് ഡിഫറെൻ്റ് ആണ്. അതിൽ കേസ് വേറെയാണ്. ഇപ്പം അവൈലബിൾ ആയിട്ടുള്ള ഒരു കേസാണിത്. ഇത് കുറേ നാളായിട്ട് വാങ്ങിച്ചു വെച്ചതാണ്. പക്ഷേ ഇതുവരെ ഒന്നും
ചെയ്യാൻ പറ്റിയില്ല ബിൽഡ്. സോ അതാണ് ഇത് യൂസ് ചെയ്തത്. ഓൾസോ മദർ ബോർഡ് നോക്കുവാണെങ്കിലും B365 ആണ് എനിക്ക് ചീപ്പായിട്ട് കിട്ടിയത്. ഒരു യൂസ്ഡ് മദർ ബോർഡ് ആണ്, അധികം യൂസ് ചെയ്തിട്ടില്ല, ഒരു യൂസ്ഡ് ഡീൽസിൽ കിട്ടിയ ഒരു സംഭവമാണ്. ഗ്രാഫിക്സ് കാർഡും ഞാൻ ഇപ്പം ടെസ്റ്റ് ചെയ്ത ബിൽഡിൽ യൂസ് ചെയ്യുന്നത് ASRock ബ്രാൻഡിന്റെ RX 570 4GB വേർഷൻ ആണ്. പവർ സപ്ലൈ ഞാൻ യൂസ് ചെയ്യുന്നത് തെർമൽ ടെക്കിന്റെ 500 വാട്ട്സിന്റെ 80+ വൈറ്റ് റേറ്റഡ് ഒരു ബേസിക് പവർ സപ്ലൈ ആണ്. സോ ഇതാണ് ഞാൻ ഇവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ബിൽഡ് ചെയ്ത ഒരു PC. ബെഞ്ച് മാർക്ക് ചെയ്തത് ഈ PC വെച്ചാണ്. സോ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്ത ബിൽഡിന്റെ പാർട്സ് ലെഫ്റ്റ് സൈഡിൽ കാണാം, ആൻഡ് നിങ്ങൾക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന പാർട്സ് റൈറ്റ് സൈഡിലും കാണുന്നതായിരിക്കും. സോ 9100F ആൻഡ് യൂസ്ഡ് RX 570 വെച്ചൊരു എൻട്രി ലെവൽ ഗെയിമിംഗ് ആൻഡ് എഡിറ്റിംഗ് PCയുടെ ബെഞ്ച് മാർക്സ് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കൂ. അപ്രോക്സിമേറ്റ്ലി ഞാൻ ഈ PC 2 വീക്സ് യൂസ് ചെയ്തിട്ടാണ് ഈ ബെഞ്ച് മാർക്സ് എല്ലാം ചെയ്തത്. ഒരു 10-20 ഗെയിംസ് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഗെയിംസിന്റെയും പെർഫോമൻസും പൊട്ടൻഷ്യലും അറിയാൻ വേണ്ടി ഏറ്റവും ഹയസ്റ്റ് അല്ലെങ്കിൽ അൾട്രാ സെറ്റിംഗ്സിൽ ഇട്ടൊക്കെയാണ് നമ്മൾ നോക്കിയത്. മാക്സിമം ഏതാണോ ഗ്രാഫിക്സ് സെറ്റിംഗ്സിലും ഹയസ്റ്റ് പ്രീസെറ്റ് ഉള്ളത് അതാണ് യൂസ് ചെയ്തത്. ചില ഗെയിംസിൽ അത് ഞാൻ കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട്, അത് അത്ര സ്മൂത്ത് പെർഫോമൻസ് കിട്ടുന്നില്ലായിരുന്നു. സോ അതെല്ലാം കുറച്ച് ഹൈയിലോട്ട് ഇട്ടിട്ട് ചില സെറ്റിംഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓപ്റ്റിമൈസ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തത്. എന്തായാലും ജസ്റ്റ് ബെഞ്ച് മാർക്സ് ഒന്ന് കണ്ടു നോക്കൂ, അത് കഴിഞ്ഞിട്ട് കുറച്ച് ഡീറ്റെയിൽസ് കൂടെ പറയാം.
are still adjusting to the software. I'm in a prison. I can calibrate only your basic protocols from in here. It'll have to suffice for now. A trespasser spotted at Metro Station. This is bad. You'll have to fight your way out of here. The air ducts lead to another sector. God, the software is a mess. I should be able to squeeze through that turbine. You can use acceleration while in the air. The trespasser is in the air ducts. Careful now. They'll be waiting for you. Initiating the sensory boost. Focus. Talk and go for the kill. Well done, but you won't last long in this state. You have to get me out of prison so I can get your software in order. There is something up ahead. What's that? There's something shiny. How does he do this? A metal door. Closed. Maybe this device I found can help. Hobbies aren't about doing something, they're about seeming interesting. Sports aren't about actually participating, it's about looking the part in the bar. Let's face it, guys into extreme sports could probably get a lot of chicks if they weren't self-absorbed turds. We help you take the inside outside. Crevice, never stop pretending. Yeah, it's time for the lowdown. 91.1. Mama Greer's got some more hot tracks for you. The Delphonics.
Lightning strike. സോ ഓവറോൾ കംപ്ലീറ്റ് ഗെയിംസിൻ്റെ ബെഞ്ച് മാർക്സും എൻ്റെ FPS കൗണ്ടും എല്ലാം നിങ്ങൾ കണ്ടു കാണും. ആൻഡ് ഇതിൻ്റെ ആവറേജ് ടെസ്റ്റ് ചെയ്ത എല്ലാ ഗെയിംസിൻ്റെ ആവറേജ് ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം.
സോ ഓവറോൾ ഒരു 23 ഗെയിംസിന്റെ കംപ്ലീറ്റ് ബെഞ്ച് മാർക്ക് വാല്യൂസ് ആണ് നിങ്ങൾ കാണുന്നത്. സോ ആവറേജ് FPS നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു 40 to 50 ഇടയ്ക്ക് വന്നേക്കുന്ന ഗെയിംസ് എല്ലാം തന്നെ കുറച്ച് ഗ്രാഫിക്സ് ഇന്റൻസീവ് ആയിട്ടുള്ള ഗെയിംസ് ആണ്. ഓൾമോസ്റ്റ് ഇതുപോലത്തെ ഗ്രാഫിക്കലി ഇന്റൻസ് ഗെയിംസിലെല്ലാം തന്നെ നല്ലപോലെ ഗ്രാഫിക്സ് കാർഡ് യൂസ് ആയിട്ടുണ്ട്. 100% ഗ്രാഫിക്സ് കാർഡ്സിന്റെ യൂസേജ് ആണ് കാണുന്നത്. സോ ഇതുപോലത്തെ ഗ്രാഫിക്കലി കുറച്ച് എൻറിച്ച്ഡ് ആയിട്ടുള്ള ഇന്റൻസീവ് ആയിട്ടുള്ള ഗെയിംസിൽ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് അൾട്രയിൽ ഇടാതെ ഒന്ന് കുറച്ചിട്ട് അൾട്രയുടെ താഴോട്ടുള്ള സെറ്റിംഗ്സ് ഇട്ടിട്ട് 1-2 സെറ്റിംഗ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നോക്കുക. കുറച്ച് ഒപ്റ്റിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും. മെയിൻലി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം മോഷൻ ബ്ലർ ഓഫ് ചെയ്തിട്ടേക്കുക, വീസിങ് ഓഫ് ചെയ്തിട്ടേക്കുക, ആംബിയന്റ് ഒക്ലൂഷൻ എന്നൊരു ഓപ്ഷൻ കാണും, അതും കുറച്ചൊന്ന് കുറച്ചിടാം. അതേപോലെ ടെക്സ്ചേഴ്സ് ഒന്ന് കുറച്ച് ലൈറ്റ് മീഡിയമിലോട്ട് ഇടാം. ടെക്സ്ചേഴ്സിന്റെ കൂടെ തന്നെ ലൈറ്റിന്റെ എന്തെങ്കിലും സെറ്റിംഗ്സ് ഉണ്ടെങ്കിൽ അതും ഒന്ന് മീഡിയം സെറ്റിംഗ്സിലോട്ടോ അല്ലെങ്കിൽ കുറച്ച് ലോവർ സെറ്റിംഗ്സിലോട്ട് ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് സെറ്റിംഗ്സ് മാറ്റി നോക്കി കഴിഞ്ഞാൽ കുറച്ച് നല്ല ബെറ്റർ FPS കിട്ടുന്നതായിരിക്കും. സോ ഇതിൽ മെയിൻ ആയിട്ട് നോക്കുവാണെങ്കിൽ ഇഷ്യൂ വന്നത് RDR2ലും ഹൊറൈസോൺ സീറോ ഡോണും ഗോസ്റ്റ് റീകോണിലും ആണ്. ഹൊറൈസോൺ സീറോ ഡോൺ ആക്ച്വലി അൾട്രയിൽ ഇട്ടപ്പം ഒട്ടും കളിക്കാൻ പറ്റുന്നില്ല. ആക്ച്വലി ഫ്രെയിംസ് തന്നെ കറക്റ്റ് ആയിട്ട് റെൻഡർ ആവുന്നില്ലായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റും ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഫ്രെയിംസ് ആണ് റെൻഡർ ആയിട്ട് വരുന്നതും. സോ ഇതിൽ കുറച്ച് സെറ്റിംഗ്സ് നമുക്ക് കുറയ്ക്കേണ്ടി വന്നിട്ടുണ്ട് 40-50 ഒരു FPS റേഞ്ചിലോട്ട് വരാൻ വേണ്ടി. സെയിം വേ RDR2ലും കുറച്ച് ഒപ്റ്റിമൈസേഷൻസ് ചെയ്തിട്ടുണ്ട്, ഗോസ്റ്റ് റീകോണിലും കുറച്ച് ഒപ്റ്റിമൈസേഷൻസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഷാഡോ ഓഫ് ദ ടൂം റൈഡർ, കൺട്രോൾ, വിച്ചർ 3 ഇതൊക്കെ കുറച്ച് ഗ്രാഫിക്കലി ഓറിയന്റഡ് ഗെയിംസ് ആണ്. GTA 5 നോക്കുവാണെങ്കിൽ ഒരു CPU ആൻഡ് ഗ്രാഫിക്സ് കാർഡ് രണ്ടിന്റെ ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ ആയിരുന്നു. കാരണം CPU നല്ലപോലെ യൂസ് ആവുന്നുണ്ടായിരുന്നു. 100%ലൊക്കെ ചില ഏരിയസിൽ CPU 100% പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ പ്ലേയബിൾ ആയിട്ടുള്ള നല്ല FPS തന്നെയാണ് GTA 5ൽ നമുക്ക് കിട്ടുന്നത്. PUBG നോക്കുവാണെങ്കിലും ആവറേജ് 54 FPS ആണ് നമുക്ക് കിട്ടുന്നത്. ഡെത്ത് സ്ട്രാൻഡിംഗ് നോക്കുവാണെങ്കിലും 63 FPS ആണ് ആവറേജ്. ഫോർട്ട്നൈറ്റ് നോക്കുവാണെങ്കിൽ 66-70 ആ റേഞ്ച് ആണ്. റെയിൻബോ സീജ് അല്ലെങ്കിൽ ബാറ്റിൽ റോയൽ ഗെയിംസ് നോക്കുവാണെങ്കിൽ നല്ല FPS ആയിരിക്കും കിട്ടുന്നത്, CSGO ഒക്കെ. സോ ഓവറോൾ ഈ PCയുടെ ഗെയിമിംഗ് ബെഞ്ച് മാർക്സ് ആണ് നിങ്ങൾ ഇപ്പോൾ കണ്ടത്. ഇതിന്റെ എഡിറ്റിംഗ് സൈഡ് നോക്കുവാണെങ്കിൽ കഴിഞ്ഞ YBB വീഡിയോ, അതായത് ലാസ്റ്റ് വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തത് ഇതേ PCയിലാണ്. ഓവറോൾ 1080p ഫുൾ HD DSLR ക്യാമറയിൽ റെക്കോർഡ് ചെയ്തത് വിത്ത് കളർ ഗ്രേഡിംഗും കുറച്ച് എഫക്ട്സും ട്രാൻസിഷൻസും ഉള്ളൊരു വീഡിയോയുടെ ടൈമാണ് 7 minutes. മാക്സിമം 7 minutes ഇടാം. 7 minutes എടുത്തു കംപ്ലീറ്റ് ആയിട്ട് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി വീഡിയോ. എഡിറ്റിംഗ് ടൈം 6 to 7 minutes എന്ന് പറയാൻ പറ്റും. സോ ഓവറോൾ ഈ PCയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഐ ആം ക്വൈറ്റ് ഹാപ്പി വിത്ത് ഇറ്റ്. എഡിറ്റിംഗ് ഇൻ കേസ് നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഫ്യൂച്ചർ 8GB കൂടെ ആഡ് ചെയ്ത് ഒരു 16GB RAM ആക്കുവാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. കാരണം ഇതിൽ ഹൈപ്പർ ത്രെഡിംഗ് ഇല്ലാത്തത് കൊണ്ട് തന്നെ എഡിറ്റിംഗ് ടൈമിൽ നിങ്ങൾക്ക് മൾട്ടിപർപ്പസ് അല്ലെങ്കിൽ മൾട്ടി ടാസ്കിംഗ് ചെയ്യാൻ പറ്റത്തില്ല. എഡിറ്റിംഗ് ചെയ്യുവാണ്, എഡിറ്റിംഗ് ചെയ്ത് എക്സ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു 5-6 minute അങ്ങനെ ഇട്ടേക്കണം. അതിന്റെ ഇടയ്ക്ക് വേറെ എന്തെങ്കിലും പ്രോഗ്രാംസോ നെറ്റോ സർഫ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ കുറച്ച് അത് സ്ലോ ആകുന്നതായിരിക്കും, ലാഗ് ആവുന്നതായിരിക്കും. സോ എഡിറ്റിംഗ് പർപ്പസ് ആണെങ്കിൽ എക്സ്പോർട്ടിംഗ് ചെയ്യുന്ന ടൈമിൽ എക്സ്പോർട്ട് ആകുന്നിടം വരെ PC വേറെ ഒരു യൂസിന് യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. സോ ഓവറോൾ ബെഞ്ച് മാർക്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾ തന്നെ കണ്ടു കഴിഞ്ഞു. 30,000 റേഞ്ചിൽ നിങ്ങൾക്ക് തന്നെ അതിന്റെ FPSും ടോപ്പിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എത്രയാണ് ടെമ്പറേച്ചേഴ്സ് വരുന്നത്, എത്രയാണ് FPSും കാര്യങ്ങളെല്ലാം. ആൻഡ് AMD കാർഡ്സിന്റെ ചെറിയ ഇഷ്യൂ എല്ലാവരും പറയുന്നത് അല്ലെങ്കിൽ എല്ലാവർക്കും അറിയാവുന്നത് ഹീറ്റിംഗ് ഇഷ്യൂ ആണ്. ഇത്രയും ടെസ്റ്റ് ചെയ്തതിൽ എനിക്ക് എന്തായാലും മാക്സിമം പോയേക്കുന്ന ടെമ്പറേച്ചേഴ്സ് 75 degrees ആണ് മാക്സിമം പോയത്. 75ക്ക് മേലെ അധികം അങ്ങോട്ടൊന്നും പോയിട്ടില്ല. സോ മാക്സിമം ടെമ്പറേച്ചർ പോയേക്കുന്നത് ഇത്രയും ഗെയിമിങ്ങിലും ഹെവി ബെഞ്ച് മാർക്കിലും 75 degrees ആണ്. സെയിം വേ പ്രോസസറിന്റെ ടെമ്പറേച്ചേഴ്സ് നോക്കുവാണെങ്കിലും 55 to 60 ആണ് മാക്സിമം പോയേക്കുന്നത്, മാക്സിമം ഫുൾ ലോഡിൽ. ആൻഡ് നമ്മൾ തേർഡ് പാർട്ടി കൂളർ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഇന്റലിന്റെ പ്രോസസറിന്റെ കൂടെ കിട്ടുന്ന അതേ സ്റ്റോക്ക് കൂളർ വെച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്. സോ മാക്സിമം പോയി കഴിഞ്ഞാൽ 55 to 60 റേഞ്ച് ആണ് പ്രോസസറിന്റെ ടെമ്പറേച്ചർ. സോ ഓവറോൾ അതായിരുന്നു ഗൈസ്. നിങ്ങൾ കംപ്ലീറ്റ് ബെഞ്ച് മാർക്സും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് ഡിസൈഡ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. 9100F ആൻഡ് RX 570 യൂസ്ഡിന്റെ ഒരു ബിൽഡും അതിന്റെ എങ്ങനെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്, പെർഫോമൻസ് എങ്ങനെയാണ്, ലിമിറ്റേഷൻസ് എന്താണെന്ന് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കണ്ടത്. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയിട്ട് തോന്നിയെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക. ആൻഡ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഡു സബ്സ്ക്രൈബ് ടു മൈ ചാനൽ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ടിൽ ദെൻ ബി പോസിറ്റീവ് ആൻഡ് സ്റ്റേ ഹാപ്പി.